ഈശാവാസ്യ ഉപനിഷത്താണ് നാം പഠിച്ചു വരുന്നത്. അതിലെ ശാന്തി മന്ത്രമാണ് നാം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പൂർണ്ണമായ ഒന്നിൽ നിന്നുള്ള അന്വേഷണമാണ് നാം തുടങ്ങിയിരിക്കുന്നത്. പൂർണ്ണത്തെ അന്വേഷിച്ചു പോകുമ്പോൾ കാര്യകാരണ പടലങ്ങളെയാണ് അപഗ്രഥിക്കേണ്ടത് എന്ന് നാം കാണുകയുണ്ടായി. കാര്യകാരണങ്ങളെ വേണ്ടത്ര അപഗ്രഥിക്കുവാൻ തയ്യാറാകാതെ സങ്കല്പലോകങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ള, എന്നാൽ ലോകത്തിൻ്റെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള പണ്ഡിതന്മാരാണെന്ന് സ്വയം നടിച്ചിട്ടുള്ള ഒട്ടേറെ മനുഷ്യസ്നേഹികളുണ്ട്. മനുഷ്യസ്നേഹം ഒരു ഭാഗത്തും ത്യാഗം വേറൊരു ഭാഗത്തും വരുമ്പോൾ ത്യാഗത്തെയും മനുഷ്യസ്നേഹത്തെയും ആദരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ജനം പലപ്പോഴും അവരുടെ അറിവുകളെ പരിമിത പരിമാണത്തിലായാൽ പോലും സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യും. അതേപോലെ തന്നെ വരുന്ന മറ്റൊരു ഭാഗമാണ് എന്തെങ്കിലും ഭൗതികങ്ങളായ പ്രയോജനങ്ങൾ ലോകത്തിന് കിട്ടുന്നു എന്ന സ്വപ്നം കൊടുത്താൽ തന്നെ, ഭൗതികമായ പ്രയോജനമൊന്നും ഉണ്ടായില്ലെങ്കിലും നാളെ എനിക്ക് പ്രയോജനപ്പെട്ടേക്കുമെന്ന് സ്വപ്നങ്ങളെ ജനതയ്ക്ക് ലഭിച്ചാൽ തന്നെ സത്യത്തിൽ നിന്ന് വളരെ ദൂരം സഞ്ചരിക്കുവാൻ ജനത തയ്യാറാവും. അതുകൊണ്ട് തന്നെ സ്വപ്നങ്ങൾ ലോകത്തിന് കൊടുത്ത് അത് ശാസ്ത്രമാണെന്നോ അത് മതമാണെന്നോ അത് മറ്റു തരത്തിലുള്ള അത്ഭുതങ്ങളുടെ ലോകമാണെന്നോ പറഞ്ഞാൽ ഒരു നല്ല ശതമാനം ജനങ്ങളും ബൗദ്ധിക ചൂഷണത്തിന് വിധേയരായി ആ ബൗദ്ധിക ചൂഷണത്തിൻ്റെ തലങ്ങളിൽപ്പെട്ട് ഭൗതികമായ എന്തോ ലാഭത്തെ പ്രതീക്ഷിച്ച് ആരുടെയും കാല് കഴുകുവാനും ആരെയും ചുമന്നു നടക്കുവാനും ആരുടെ കാര്യത്തിലും സത്യമുണ്ടെന്ന് വിശ്വസിക്കുവാനും അനാത്മാ തലത്തിലുള്ള കാര്യങ്ങളെ ആത്മതലത്തിൽ വ്യാഖ്യാനിക്കുവാനും തയ്യാറായി എന്നും വരും. അതിനപ്പുറത്തേക്ക് അന്വേഷണം പോകരുത് എന്ന നിർബന്ധ ബുദ്ധിയും അവർ പ്രകടിപ്പിച്ചേക്കും. മറ്റുള്ളവരിൽ നിന്ന് യാതൊന്നും കേൾക്കരുതെന്നും മറ്റുള്ളതൊന്നും പഠിക്കരുതെന്നും കൃത്യമായ ചിട്ടയിൽ തങ്ങൾ വേലി കെട്ടിയിരിക്കുന്നതിനകത്തുകൂടെ മാത്രമേ ഈ ലോകം സഞ്ചരിക്കാവൂ എന്നും തീരുമാനിച്ചു വന്ന ഭരണാധികാരികൾ ഈ ലോകത്ത് ഇഷ്ടം പോലുണ്ട്. അതേപോലെ തന്നെ അതേ രീതിയിൽ പ്രവർത്തിച്ചു വന്ന സംഘടനകളും ഈ ലോകത്ത് കുറവല്ല. മതങ്ങളുടെ കാര്യം പറഞ്ഞാൽ ഇത് വളരെ വിപുലവുമാണ്. ഇങ്ങനെ മതങ്ങൾ സംഘടനകൾ ഒക്കെ താന്താങ്ങളുടെ സ്വഭാവങ്ങളിൽ നിന്ന് പിന്തിരിയുവാനും അനുയായി വൃന്ദങ്ങളെ സൃഷ്ടിക്കാതിരിക്കുവാനും സ്വയമേവ മനുഷ്യന് അവൻ്റെ ചിന്താശേഷിയെ വലുതാക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകുവാനും തയ്യാറാകുമെങ്കിൽ, അങ്ങനെ തയ്യാറായിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ് ഈ ഉപനിഷത്തുകൾ. അവയെപ്പോലും പരിമിതപ്പെടുത്തി വ്യാഖ്യാനിക്കുവാനും തങ്ങളുടെ ഇഷ്ടലാഭങ്ങളെ അവയിൽ ചേർത്ത് വയ്ക്കുവാനും തയ്യാറാകുമ്പോൾ ലോകം അറിവിലേക്കല്ല അറിവില്ലായ്മയിലേക്കാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് കാരണത്തെ അന്വേഷിച്ചു പോകുമ്പോൾ സ്വതന്ത്രവും അവക്രവും നിർമ്മമവുമായൊരു പദ്ധതി അനിവാര്യമാണ്. അപ്പോൾ കാരണപരമ്പരയെ തന്നെ അന്വേഷിക്കേണ്ടതാണ്. അന്യത്ര അന്വേഷിക്കുന്നത് വ്യർത്ഥമാണ്. ശ്രുതി ഇത് പറയുന്നുണ്ട്. ഏതൊരു ജീവനും വളരുന്നത് അന്നം കൊണ്ടാണ്. ഭൂമിയിൽ നിന്നുണ്ടാകുന്ന അന്നമാണ് ജീവൻ്റെ എല്ലാം കാരണം. ശ്രുതി അതുകൊണ്ട് പറയും, അന്നേന സൗമ്യ ശുങ്കേനാപോ മൂലമന്വിച്ച. അന്നേന, അന്നം കൊണ്ട്. അന്നേന ഹേ സൗമ്യ, ആ അന്നം ഈ ഭൂമിക്ക് കാരണമായിരിക്കുന്നത് മുഴുവൻ അന്നമാണ്. ഭൂമി തന്നെ അന്നരൂപമാണ്. എത്ര സസ്യജാലങ്ങളാണ് ഈ ഭൂമിയിൽ വളരുന്നത്! മുകളിൽ അന്തരീക്ഷത്തിലെ വായു ശ്വസിച്ചു വളരുന്ന മനുഷ്യനെ മണ്ണിനടിയിൽ കുഴിച്ചിട്ടാൽ അവൻ്റെ ജീവൻ പോകുമെങ്കിലും മണ്ണിനടിയിൽ മണ്ണിരയുടെ ജീവൻ പോകുന്നില്ല. മണ്ണിനടിയിൽ ആയിരം ആയിരം കൃമികീടങ്ങൾ സുഖമായി ജീവിക്കുകയും ചെയ്യുന്നു.
മണ്ണിന് മുകളിലൂടെ വളരെ സുഖതരമായി സഞ്ചരിക്കുന്ന മനുഷ്യനെ ഉയർത്തി ഒരു ആകാശത്തിൽ വളരെ ഉയർത്തി കൊണ്ടുപോയി താഴേക്കിട്ടാൽ അവന്റെ കഥ തീർന്നു കിട്ടും പക്ഷികളുടെ കഥ തീരുന്നില്ല ഒരു മനുഷ്യനെ വെള്ളത്തിൽ മുക്കിയിട്ടാൽ അവൻ മരിക്കുമ്പോൾ മത്സ്യത്തെ വെള്ളത്തിൽ മുക്കിയിടുമ്പോൾ അത് ശക്തമാവുകയും ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു അതിനെ കരക്കെടുത്തിട്ടാൽ ചത്തുപോകുന്നു വ്യക്തികൾ കാണിക്കുന്ന അത്ഭുത ലോകങ്ങളുടെ എത്രയോ മടങ്ങാണ് ഈ പ്രപഞ്ച അത്ഭുതം കവിയെ പോലെ അത്ഭുതാദരങ്ങളോടെ നോക്കിക്കണ്ടു ശാസ്ത്രകാരനെ പോലെ നിർമ്മമായി അവഗ്രഹിച്ചു നീങ്ങുവാനൊരു ബോധം നമുക്ക് ലഭിക്കണമെങ്കിൽ ഉണ്ടും തിന്നും ഉറങ്ങി ഇന്ദ്രിയങ്ങളെ പോഷിപ്പിച്ചും ജീവിച്ചാൽ മതിയാവുകയില്ല ഈ അന്വേഷണത്തിന്റെ പാരമ്പര്യങ്ങളെ എടുത്തുടുത്ത് താടിയും തലമുടിയും നീട്ടി ഈ ലോകത്തെ ഈ ലോകങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുന്നുവെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ച് നീങ്ങുമ്പോഴും കവിത്വം കലർന്ന ഈ അന്വേഷണത്തിൻ്റെയും വിചാരപൂർവകമായ വിവേകപൂർവകമായ അപഗ്രഥനത്തിൻ്റെയും വൈചാരിക സാക്ഷരതയും വൈകാരിക സാക്ഷരതയും സമഞ്ജസമായി സമ്മേളിക്കുന്ന അറിവിൻ്റെ അതുല്യപ്രഭ രൂപാന്തരപ്പെടുന്നില്ലെങ്കിൽ മതം കൊണ്ടെന്തു പ്രയോജനം സംഘടനകൾ കൊണ്ടെന്തു പ്രയോജനം മാധ്യമങ്ങൾ കൊണ്ടെന്തു പ്രയോജനം അതല്ല ഈ ജീവിതം കൊണ്ട് തന്നെ എന്തു പ്രയോജനം ദൃഷ്ടനഷ്ടങ്ങളായ സുഖങ്ങളുടെയും ഭോഗങ്ങളുടെയും പിന്നാലെ സഞ്ചരിക്കുന്ന മനുഷ്യൻ എപ്പോഴെങ്കിലും അവയിൽ മടുത്തു തിരിച്ചെത്തുമ്പോൾ ഈ പ്രപഞ്ചത്തെ നോക്കി അത്ഭുതപ്പെടുമ്പോൾ അവൻ അറിയാതെ അവനിൽ തന്നെ അന്വേഷിക്കുന്ന ഒരു കാരണത്തെ തേടാതിരിക്കില്ല ഈ പൃഥ്വി അതിൽ കാലുകൾ ഉറപ്പിച്ചു നിന്ന് ജീവിക്കുന്ന മനുഷ്യൻ ആ പൃഥ്വിയിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ വരവിനും അനേകായിരങ്ങളുടെ വരവിനും ജീവിതത്തിനും കാരണമായിരിക്കുന്ന ഈ പൃഥ്വി അന്നരൂപമാകുന്നു അന്നരൂപമായ ഈ പൃഥ്വിയിൽ അന്നത്തിൻ്റെ മൂലം അന്വേഷിക്കുക പൃഥ്വി അന്നരൂപമാണ് എന്തുകൊണ്ടെന്നാൽ പൃഥ്വിയിൽ ഔഷധങ്ങളും വനസ്പതികളും ഉണ്ടാകുന്നു അന്നമുണ്ടാകുന്നു അന്നത്തിൽ അതിൻ്റെ മൂലകാരണം പൃഥ്വി എന്നറിഞ്ഞു കണ്ടെത്തുക അന്നരൂപമായ ഈ പൃഥ്വിയുടെ മൂലകാരണം ഏതാണ് ഹേ സൗമ്യ അന്നരൂപമായ ഈ പൃഥ്വി ശുംഗമാണ് കാര്യമാണ് ശുംഗം കാര്യം അന്നം കാര്യമാണ് അന്നത്തിൻ്റെ കാരണം നീ അന്വേഷിക്കുന്നുവെങ്കിൽ അത് പൃഥ്വിയാണ് ഈ പൃഥ്വി കാര്യമാകുന്നു പൃഥ്വിയുടെ കാരണത്തെ നീ അന്വേഷിക്കുക ആദ്യം ജീവൻ ഭൂതസഞ്ചയം ഭൂതങ്ങളുടെ കാരണം ദൃഷ്ടമായി അന്നമാണ് അന്നം കഴിച്ചാൽ മാത്രമായി ജീവൻ നിലനിൽക്കുന്നത് അന്നം രൂപാന്തരപ്പെട്ടാണ് രസവും രക്തവും മാംസവും മേദസ്സും മജ്ജയും അസ്ഥിയും ശുക്രവും ഉണ്ടാകുന്നത് ശുക്രശോണിതങ്ങൾ സംയോജിച്ചിട്ടാണ് ജീവജാലങ്ങൾ ഉണ്ടായി വളരുന്നത് പിതാവും മാതാവും കഴിച്ച അന്നം കൊണ്ട് ശുക്രവും ശോണിതവും ഉണ്ടായി അവ സംയോജിച്ച് സംയോഗശേഷം മാതാവിൽ ദഹിച്ച അന്നം കൊണ്ട് തന്നെ ഉദരത്തിൽ വളർന്ന്
ആ വളർച്ചയുടെ പൂർണ്ണതയിൽ പുറത്തേക്കെത്തി, ആ പുറത്തേക്കെത്തി വീണ്ടും അന്നം കൊണ്ട് വളർന്നാണ് ഇതെല്ലാം നീങ്ങുന്നത്. മനുഷ്യനിർമ്മിതങ്ങളായ ശാസ്ത്രങ്ങൾ കൊണ്ടല്ല, പൂർണ്ണമായ ഏകത്തിൽ നിന്ന് പൂർണ്ണമായ ജഗത്തുണ്ടായി പൂർണ്ണതയിൽ പോകുന്ന ജഗത്തിനെ വ്യക്തിഗതങ്ങളായ സങ്കല്പങ്ങൾക്ക് ശാസ്ത്രമാതൃകകൾ നൽകി, മതമാതൃകകൾ നൽകി, അനുഷ്ഠാനങ്ങളെ കൊണ്ടും പദ്ധതികളെ കൊണ്ടും ആക്രന്ദനങ്ങളോടുകൂടിയ ജീവിതമാർഗങ്ങളെ കൊണ്ടും ആർത്തി കൊണ്ടും വളർത്തിയെടുത്തിട്ടുള്ള ശാസ്ത്രത്തിൻ്റെയും മതത്തിൻ്റെയും വൈകല്യങ്ങൾ നിറഞ്ഞ ലോകം ഈ പൂർണ്ണതയെ ഭഞ്ജിക്കുവാനല്ലാതെ, തകർക്കുവാനല്ലാതെ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് തീർച്ചയാണ്. ഓരോന്ന് പരീക്ഷിക്കുകയും അവ അപര്യാപ്തമാണെന്ന് കണ്ടെത്തുകയും അത്രയും കാലം കൊണ്ട് തങ്ങൾ കൂട്ടായി നശിപ്പിച്ച പ്രകൃതിയെയും കൂട്ടായി നശിപ്പിച്ച ജീവിതത്തെയും മനസ്സിലാക്കി കഴിഞ്ഞിട്ടും അതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറഞ്ഞ് മറ്റൊന്നിനെ കച്ചവട രംഗത്തേക്ക് കൊണ്ടുവരുന്ന കച്ചവടത്തിൻ്റെ രണ്ട് ധാരകളാണ് പരസ്പരം പോരടിക്കുന്ന മതത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ഭൗതിക ശാസ്ത്രത്തിൻ്റെയും ലോകം. തത്വചിന്താപരമായ അടിത്തറയിൽ ഊന്നി നിന്നുകൊണ്ട് മതത്തെ വളർത്തിയെടുത്താലും, തത്വചിന്താപരമായ അതിർത്തിയിൽ ഊന്നി നിന്നുകൊണ്ട് ഭൗതിക ശാസ്ത്രത്തെ വളർത്തിയെടുത്താലും അവയ്ക്കൊരിക്കലും പോരടിക്കാൻ പാകത്തിനുള്ള വിപരീതങ്ങളായ തലങ്ങൾ ഉണ്ടാവില്ല എന്നതും തീർച്ചയാണ്. അതിന് ബൗദ്ധിക ശക്തി മാത്രം പോരാ, അന്വേഷണത്തിൻ്റെ സുസൂക്ഷ്മവും സുദൃഢവുമായ പദ്ധതികളും അനിവാര്യമാണ്. അതുകൊണ്ടാണ് അന്നരൂപമായ പൃഥ്വി. എന്തുകൊണ്ടെന്നാൽ പൃഥ്വിയിൽ ഔഷധങ്ങളും വനസ്പതികളും ഉണ്ടാവുന്നു, അന്നമുണ്ടാവുന്നു. അന്നത്തിൽ അതിൻ്റെ മൂലകാരണം പൃഥ്വി എന്നറിഞ്ഞ് കണ്ടെത്തുക. അന്നത്തിൻ്റെ മൂലം പൃഥ്വിയാണ്. പൃഥിവ്യ ഓഷധയ, ഓഷധേഭ്യോ അന്നം. പൃഥ്വിയിൽ നിന്ന് ഔഷധികൾ, ഔഷധികളിൽ നിന്ന് അന്നം എന്നിങ്ങനെ ശ്രുതിയിൽ പറയുന്നു. ജീവൻ ഭൂമിയിലുണ്ട് എന്നുള്ളതിന് ഭൂമിയിൽ വീഴുന്ന പർജന്യനിൽ നിന്ന് ആദ്യമായി വിത്തുകൾ ഉണ്ടാവുകയും അവ മുളയ്ക്കുകയും അവ വളരുകയും അവ സസ്യമാവുകയും അത് ഔഷധരൂപമാവുകയും ആ അന്നം കൊണ്ട് വൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് നാം കാണുന്നത്. ആ അന്നരൂപി പൃഥ്വി ശുംഗമാണ്, കാര്യമാണ്, കാരണമല്ല. അതിൻ്റെ കാരണം അന്വേഷിക്കണം എന്നാണ് ശ്രുതി പറഞ്ഞത്. അന്നരൂപി ശുംഗത്തിൻ്റെ, പൃഥ്വീരൂപി കാരണത്തിൻ്റെ, അന്നരൂപിയായ ശുംഗത്തിന് പൃഥ്വി കാരണമാണ്. പൃഥ്വീരൂപി ശുംഗത്തിന് കാരണമെന്താണ്? മൂലം ജലമാകുന്നു. ശ്രുതിയിൽ അഭ്യഹ പൃഥ്വി എന്ന് മുമ്പോട്ട് പറയും. അഭ്യഹ അന്നം ശുംഗമാണ്, പൃഥ്വി കാരണമാണ്. പൃഥ്വി ശുംഗമാണ്, ആപ ജലം മൂലമാണ്. ജലം അദ്ഭിയ പൃഥ്വി എന്ന് മുമ്പോട്ട് പറയുകയും ചെയ്യും. തസ്മാദ്യത്ര ക്വച കർഷതി തദേവ ഭൂയിഷ്ടമന്നം ഭവതി. തസ്മാത് അത്ര ക്വച കർഷതി തദേവ ഭൂയിഷ്ടമന്നം ഭവതി. എവിടെ ധാരാളം മഴയുണ്ടോ, വർഷമുണ്ടോ, തസ്മാദ്യത്ര ക്വച കർഷതി, എവിടെ ധാരാളമായി മഴയുണ്ടോ അവിടെ അന്നം പര്യാപ്തമായി ഉണ്ടാവുന്നു. പർജന്യനിൽ നിന്നാണ് ഈ അന്നമെല്ലാം ഉണ്ടാകുന്നത്.
പർജന്യം എവിടെ കൂടുതലുണ്ടോ മഴ കുറഞ്ഞാൽ അന്നം കുറയും വെള്ളം കൊണ്ട് അന്നമുണ്ടാവുന്നു ഇത്രമാത്രം അന്നമെല്ലാം വളർന്നിട്ടും എന്തുകൊണ്ട് മണ്ണ് കുറയുന്നില്ല മണ്ണ് കുറവ് വരുന്നു മണ്ണിന്റെ ഗുണം പോകുന്നു എന്നൊക്കെ പറഞ്ഞു മനുഷ്യനിർമ്മിതങ്ങളായ വസ്തുക്കൾ മണ്ണിൽ കലർത്തിയാണ് ഈ രോഗങ്ങൾ അത്രയും ഇന്നുണ്ടാക്കിയത് മണ്ണിനെയും മണ്ണ് പൂർണ്ണമാകുന്ന സങ്കൽപ്പങ്ങളെയും ഒക്കെ പഠിക്കാത്ത മനുഷ്യന്റെ ബാലിശ പ്രകൃതിയാണ് പലപ്പോഴും ഇതിനെ കാരണമാക്കിയത് ആയിരക്കണക്കിന് ശാസ്ത്രകാരന്മാരുടെ ജീവചരിത്രം അടുത്ത തലമുറ പഠിക്കുവാനും അവ എഴുതിപ്പിടിപ്പിക്കുവാൻ പ്രസ്സുകൾക്കിടയുണ്ടാക്കുവാനും ആ ഗ്രന്ഥങ്ങൾ നാടുനീള വിറ്റഴിക്കുവാനും ഒരു കാലഘട്ടത്തിൽ അതിനെ അവലംബിച്ച് വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകുവാനും അവരുടെ ജന്മദിനങ്ങൾക്കും മരണദിനങ്ങൾക്കും അവധി ലഭിക്കുവാനും ജനതയ്ക്കിടയായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇതുവരെ ജനിച്ച് ജീവിച്ച അത്തരം ആളുകളിൽ എത്ര പേരെ പ്രകൃതിയോട് ചേർത്ത് മനുഷ്യൻ ഓർമ്മിക്കുന്നു അവർ ജീവിച്ചിരുന്നപ്പോൾ അവർ മുടക്കിയ ധനത്തിൻ്റെയും അവരുണ്ടാക്കിയ ഉപജാപങ്ങളുടെയും അവരോട് ബന്ധപ്പെട്ട് നിന്ന ഭരണാധികാരികളുടെയും തലങ്ങളിലുണ്ടാക്കിയ കോലാഹലങ്ങൾ അത്രയും അസ്തമിക്കുകയും അവരെല്ലാം അനന്ത വിസ്മൃതിയിലേക്ക് പോവുകയും അതേ വർഗം അടുത്ത തലമുറയിൽ വീണ്ടും വന്ന് രംഗത്താടി തകർത്ത് നരകാസുരനും നക്രതുണ്ടിയുമായി പിന്തിരിയുകയും ചെയ്യുന്നത് മതങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും രംഗവേദിയിൽ നിരന്തരം നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. പകരം സനാതനവും സത്യവുമായ ഒരു അന്വേഷണത്തിന് ഏതൊരു ജനതയെയും നയിക്കുവാൻ ഇക്കൂട്ടർക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. ഒരു ദർശനം മറ്റൊരു ദർശനത്തിനെതിരാവുകയല്ലാതെ സമഗ്രമായൊരു ചിന്തയെ ഒന്നിനെയും നിഷേധിക്കാതെ ഒന്നിനോടും അടരാടാതെ ഒരൽപ്പം പോലും സമയം കളയാതെ വസ്തുതാപരമായി കൊണ്ടുപോകുവാൻ കഴിഞ്ഞിട്ടുണ്ടാവുമോ എന്നെങ്കിലും അന്വേഷിക്കുവാൻ ഈ പഠനം സഹായകമായെങ്കിൽ ചരിതാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് ആചാര്യവര്യന്മാർ അദ്ഭ്യഹ പൃഥ്വി എന്ന് മുമ്പോട്ട് പറയും. തസ്മാദ്യത്ര ക്വചിത് കർഷതി തദേവ ഭൂയിഷ്ടം അന്നം ഭവതി അന്നം ഭവതി. എവിടെ ധാരാളം മഴയുണ്ടോ അവിടെ അന്നം പര്യാപ്തമായി ഉണ്ടാവും, നെല്ലും പയറും എല്ലാം. അങ്ങനെ മഴ കുറഞ്ഞാൽ അന്നം കുറയും, വെള്ളം കൊണ്ട് അന്നമുണ്ടാവും, ഇത്രമാത്രം അന്നമെല്ലാം വളർന്നിട്ടും എന്തേ മണ്ണ് കുറഞ്ഞില്ല. വെള്ളം കൊണ്ട് വളരുന്നു എന്ന് താല്പര്യം. സ്വാദൗ സാഗരശുക്തി സമ്പുടഗതം തന്മൗക്തികം ജായതേ എന്നും പ്രാചീന ഗ്രന്ഥങ്ങളിൽ കാണാം, പ്രസിദ്ധവുമാണ്. സ്വാതി നക്ഷത്രത്തിൽ എപ്പോൾ മഴ വീഴുന്നുവോ ആ വെള്ളത്തുള്ളികൾ മുത്തുച്ചിപ്പിയിൽ പതിക്കുന്നുവോ, മുത്തുച്ചിപ്പിയിൽ അത് എപ്പോൾ ചൊറിച്ചിലുണ്ടാക്കുന്നുവോ അപ്പോൾ ആ ചിപ്പിയിൽ മുത്തുക്കൾ ഉണ്ടാകുന്നു. മുത്ത് മണ്ണാണോ പാറയാണോ, മുത്ത് എന്താണ്? അപ്പോൾ അദ്ഭ്യഹ പൃഥ്വി, ആ പ്രത്യേക തരം ജലം സ്വാതി നക്ഷത്രത്തിൽ നിന്ന് മുത്തുച്ചിപ്പിക്ക് ചൊറിച്ചിലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ജലത്തെ സന്നിവേശിപ്പിക്കുമ്പോൾ അതിനെ രൂപപ്പെടുത്തിയുണ്ടാക്കുന്ന അതിൻ്റെ സ്രവങ്ങളുമായി ചേർന്ന് രൂപപ്പെടുത്തിയുണ്ടാക്കുന്ന മുത്ത്. അതുകൊണ്ട് തന്നെ പറയാം അദ്ഭ്യഹ പൃഥ്വി എന്നത് പരമാർത്ഥം. അതുകൊണ്ട് പൃഥ്വി ജലത്താൽ പൂർണ്ണം. വീണ്ടും ജലത്തിൽ നിന്ന് മുമ്പോട്ട് പോവുക. ജലവും കാരണമല്ല, ജലവും കാര്യമാണ്. മൂലം അന്വേഷിക്കുക. ശ്രുതി പറയുന്നു അദ്ഭിഹി സൗമ്യ ശുങ്കേന തേജോ മൂലമന്വിച്ച. ജലത്തിനും മൂലം അത് അഗ്നിയാകുന്നു. ഇങ്ങനെ വലിയൊരു അന്വേഷണ പന്ഥാവ് തന്നെ ഇതിനുണ്ട്. ആദിമൂലം
പൂർണ്ണമായതിനെ അന്വേഷിച്ച് പോകുവാനിട നൽകുന്ന, അത് പൂർണ്ണമാണെന്ന് തുടങ്ങുന്ന ശാന്തിമന്ത്രത്തെ ഈശാവാസ്യത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുകയും തദ്നിർദ്ദിഷ്ടമായ പൂർണ്ണത്തെ അന്വേഷിക്കുന്ന ഈശാവാസ്യത്തെ നമുക്കായി പ്രദാനം ചെയ്യുകയും ദർശിക്കുകയും ചെയ്ത ദാർശനികരായ ആർഷ വചസ്സുകൾക്ക് മുമ്പിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.